ഇൻഡ്യൻ സ്പൈസിയുടെ പുതിയൊരു റെസിപ്പിയിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഒരു സ്വീറ്റായിട്ടുള്ളൊരു അടിപൊളി സ്നാക്കാണ്. നമുക്ക് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ്. വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ ക്ലിക്കാനും അതിൽ ഓൾ എന്ന് സെറ്റ് ചെയ്ത് വെക്കാനായിട്ടും മറക്കരുത്. അപ്പോൾ വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ വേണ്ടത് മിൽക്ക് മെയ്ഡാണ്. അപ്പോൾ മിൽക്ക് മെയ്ഡ് ഞാനിവിടെ അര ടിന്നാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. ഈ അര ടിൻ മുഴുവനായിട്ട് നമുക്ക് വേണ്ട. ഇതിൽ നിന്ന് 2 ടേബിൾ സ്പൂൺ കുറവായിട്ട് ബാക്കിയുള്ളത് മുഴുവൻ നമുക്ക് ഇതിലോട്ടേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത്രയും ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് 1 മുട്ട ചേർത്ത് കൊടുക്കുകയാണ്. മുട്ടയും മിൽക്ക് മെയ്ഡും നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് 1 കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. മൈദയും മുട്ടയും ഈ മിൽക്ക് മെയ്ഡും കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുകയാണ്. നന്നായിട്ടൊന്ന് സ്പൂൺ വെച്ചിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കൈ വെച്ചിട്ട് കുഴച്ചെടുക്കാം. കൈ വെച്ചിട്ട് കുഴച്ചെടുത്താലും നല്ല രീതിയിൽ കിട്ടുള്ളൂ. അപ്പോൾ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് ബേക്കിംഗ് പൗഡർ ചേർക്കാം. ഞാനിവിടെ 1/2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നമുക്ക് കൈ വെച്ചിട്ട് കുഴച്ചെടുക്കാം. കൈ വെച്ചിട്ട് കുഴച്ചാലേ നല്ല രീതിയിൽ കിട്ടുള്ളൂ. അതുകൊണ്ട് കൈ വെച്ചിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഇതിപ്പോൾ കുറച്ച് ലൂസായിട്ടാണ് ഉള്ളത്. നമുക്ക് ഇതിലോട്ടേക്ക് കുറച്ചുകൂടെ പൊടി ചേർക്കാം. 1 ടേബിൾ സ്പൂൺ പൊടി കൂടെ ഞാൻ ഇതിലോട്ടേക്ക് ചേർത്ത് കൊടുക്കുകയാണേ. ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് കുഴച്ചെടുക്കാം. ഇതിപ്പോൾ ഞാൻ കുറച്ച് ലൂസായതുകൊണ്ടാണ് കുറച്ച് പൊടി ചേർത്ത് കൊടുത്തത്. ഇതിപ്പോൾ നിങ്ങൾക്ക് ഇതിലേക്ക് വെള്ളത്തിൻ്റെ അംശം കുഴച്ചെടുക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതിലല്പം വെള്ളം ചേർത്തിട്ടും കുഴച്ചെടുക്കാവുന്നതാണ് കേട്ടോ. ഇത് ഞാനിവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതേ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്ത് വെച്ചിട്ടുണ്ടേ. കുഴച്ചെടുത്ത് വെച്ചിരിക്കുന്ന നമുക്കിത് 2 പോർഷനാക്കാം. ഇനി ഇത് നമുക്ക് ഉരുട്ടിയെടുക്കണം. അതിനായിട്ട് ഇതുപോലെ ഒന്ന് നീളത്തിൽ ഉരുട്ടിയെടുക്കുക. അതിനുശേഷം ഏകദേശം 1 നെല്ലിക്കാവൽപ്പത്തിലൊക്കെ നമുക്ക് ഉരുട്ടിയെടുക്കാം. ഇതേ ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുക. നമ്മൾ ഉണ്ടാക്കുന്നത് അത് ഉരുട്ടിയെടുക്കുന്നതിൻ്റെ ഇരട്ടി വലുപ്പത്തിൽ തന്നെ ഇത് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നമുക്ക് കിട്ടും. അതുകൊണ്ട് തന്നെ അത്യാവശ്യം ചെറുതായിട്ട് തന്നെ ഉരുട്ടിയെടുക്കുക. കയ്യിൽ ഒട്ടിപ്പിടിക്കുകയാണെങ്കിൽ കയ്യിൽ അല്പം എണ്ണ തടവി കൊടുത്താൽ മതിയേ. അതെ, ഈ ഒരു വലുപ്പത്തിലൊക്കെ ഉരുട്ടിയെടുക്കുക. ഇതിനേക്കാളും ചെറുതായാലും കുഴപ്പമില്ല. നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഇതിൻ്റെ ഇരട്ടി വലുപ്പത്തിൽ ഉണ്ടാവുന്നതാണ്. അതുകൊണ്ട് അത്യാവശ്യം ചെറുതായിട്ട് തന്നെ ഉരുട്ടിയെടുക്കുക. അപ്പം നമുക്കിനി ഇത് എല്ലാം ഇതുപോലെ ഉരുട്ടിയെടുക്കുക. അതിനുശേഷം ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനവിടെ എണ്ണ നന്നായിട്ട് ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് എണ്ണ ചൂടായതിന് ശേഷം ലോ ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം മാത്രം ഇത് ഫ്രൈ ചെയ്തെടുക്കുക, ഇല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. അതെ, നമ്മൾ ഇട്ടതിനേക്കാളും കുറച്ചുകൂടെ വലുപ്പത്തിൽ എണ്ണ റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിത് കോരി മാറ്റാം. ഇപ്പം നമ്മുടെ ടേസ്റ്റ് ആയിട്ടുള്ള മിൽക്ക് മെയ്ഡ് സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സ്നാക്കാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്കാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യാൻ നോക്കുക കേട്ടോ ഈ ഒരു സ്നാക്ക്. അപ്പോൾ താങ്ക് യു, ബൈ ബൈ.